എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Asus Tuf A17 എന്ന ലാപ്ടോപ്പിന്റെ അൺബോക്സിംഗ് ആണ്. ഈ ഒരു ലാപ്ടോപ്പിന്റെ പ്രത്യേകത നല്ലതുപോലെ ഗെയിം കളിക്കാം, പിന്നെ പറയണ്ടല്ലോ. വീഡിയോ എഡിറ്റിംഗ്, ഗെയിമിംഗ്, സിനിമ എന്നിങ്ങനെയുള്ള എല്ലാ പർപ്പസിനും ഈ ഒരു ലാപ്ടോപ്പ് അടിപൊളിയാണ്. ഗെയിമിംഗ് ലാപ്ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ലാപ്ടോപ്പിന്റെ വെയിറ്റ് വരുന്നത് 2 കിലോ 590 ഗ്രാമാണ്. കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാതെ നമുക്ക് നേരെ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ ബോക്സ് ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജസ്റ്റ് വാവ് എന്ന് തന്നെ പറയാം. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഓപ്പൺ ചെയ്തതിനാൽ വേറെ വലിയ കാര്യങ്ങളായിട്ടൊന്നുമില്ല. ജസ്റ്റ് ബോക്സിനകത്ത് ഫസ്റ്റ് തന്നെ കൊടുത്തിരിക്കുന്നത് ലാപ്ടോപ്പ് തന്നെയാണ്. ഞാനിത് ഓൾറെഡി ഓപ്പൺ ചെയ്തതാണ്, കൊണ്ടുവന്നേരം തന്നെ ഓപ്പൺ ചെയ്തിട്ട് നോക്കിയതാണ്, ചെക്ക് ചെയ്തതാണ്. അതുപോലെ ഇതിൻ്റെ ലാപ്ടോപ്പ് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് അടുത്തായിട്ട് കാണുന്നത് വാറൻറ്റി കാർഡും അതുപോലെ യൂസർ മാനുവലും അങ്ങനത്തെ പേപ്പേഴ്സാണ് കുറച്ച്. അതുപോലെ ഇതിൽ ഞാൻ ആഡ് ചെയ്തതാണ് എൻ്റെ മൗസ്. ഇതിൻ്റെ കൂടെ മൗസൊന്നും വരുന്നില്ല. ഇനി അടുത്തതായിട്ട് ഈ ഒരു സെക്ഷനിൽ കാണുന്നത് ചാർജറും കേബിളുമാണ്. ചിലപ്പം അപ്പുറം ഇപ്പുറമൊക്കെ ആയിരിക്കാം. ഞാനിത് എടുക്കുന്ന സമയത്ത് ഇതിന് കവറൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയാണ് നമ്മൾ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ഈ ഒരു ബോക്സിൽ വരുന്നത്. ഇനി നേരെ ലാപ്ടോപ്പിലേക്ക് വരാം. ലാപ്ടോപ്പിൻ്റെ കളർ ആൻഡ് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ കളർ വരുന്നത് ഗ്രാഫൈറ്റ് ബ്ലാക്ക് ആണ്. അതുപോലെ ലാപ്ടോപ്പിൻ്റെ ടോപ്പ് വശത്തായിട്ട് ടഫ് എന്ന് ഒരു ഗ്ലാസ് ഷെയ്ഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട 2 ഫീച്ചേഴ്സ് ആണ് ഡിസ്പ്ലേയും ബാക്ക് ലൈറ്റ് കീബോർഡ്. ഡിസ്പ്ലേയിലേക്ക് വരികയാണെങ്കിൽ ഡിസ്പ്ലേ ഫുൾ HD ഡിസ്പ്ലേ ആണ് തന്നിരിക്കുന്നത്. അതുപോലെ 17.3 ഇഞ്ചിന്റെ ഒരു ബിഗ് ഡിസ്പ്ലേ തന്നെയാണ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല കളറിങ്ങും ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കീബോർഡ് ഗെയിമിങ്ങിനായി ഇറക്കിയത് കൊണ്ട് തന്നെ 4 കീസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ RGB ബാക്ക് ലൈറ്റ് ഒരു രക്ഷയില്ല. പിന്നെ ഈ ഒരു ലൈറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. അതുപോലെ പിന്നെ പറയാനുള്ള ഒരു കാര്യമാണ് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി അത്ര നല്ലതായി തോന്നിയില്ല. നമ്മളൊരു നോർമൽ നിശബ്ദമായി നിൽക്കുന്ന ഒരു റൂമിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി ഓക്കെയാണ്. AI നോയിസ് ക്യാൻസലേഷനും ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ എഡിറ്റിംഗ്, ഗെയിമിംഗ് ഒക്കെ കളിക്കുകയാണെങ്കിൽ തീർച്ചയായും ഹെഡ്സെറ്റോ ഹെഡ്ഫോണോ യൂസ് ചെയ്യും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഗെയിമിംഗ് ഒക്കെ കളിക്കുമ്പോൾ ചാർജിങ് ചെയ്യാതെ കളിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സ്റ്റെക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ കളിക്കുന്ന ഒരു ചെറിയ സ്റ്റെക്ക് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട് ഇതിലൂടെ. അപ്പോൾ അത്ര അധികം തിരിയുന്നില്ലെങ്കിലും ഇതിപ്പോൾ ഫുൾ ഗ്രാഫിക്സിലിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്റ്റെക്കിങ് ഇങ്ങനെ ചാർജ് ചെയ്യാത്തതുകൊണ്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ചാർജ് മോഡിലിട്ടിട്ട് ടെർബോ മോഡ് ഓൺ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ഗെയിം കളിക്കുക. അതുപോലെ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് ഇതിൽ സ്ക്രീൻ റെക്കോർഡിങ്ങും ഗെയിമിങ്ങും ഒരേ സമയത്ത് വരുമ്പോൾ ചെറിയൊരു സ്റ്റെക്ക് വരുന്നുണ്ട്. അത് ടെർബോ മോഡിലിട്ടാലും വരുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ ഇതിന്റെ റാമും സ്റ്റോറേജും വരുന്നത് റാം 8 GB ആണ്. അത് നമുക്ക് 32 GB വരെ അപ്ഗ്രേഡ് ചെയ്യാം. അതുപോലെ സ്റ്റോറേജ് 512 GB SSD ആണ് വരുന്നത്. അത് നമുക്ക് 2 TB വരെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ OS വരുന്നത് വിൻഡോസ് 11 ആണ്. സിസ്റ്റം ഓപ്പൺ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതുപോലെ ഇതിൻ്റെ പ്രോസസ്സർ Ryzen 7 4800 വരുന്നത്. ഇതിൻ്റെ ക്ലോക്ക് സ്പീഡ് 4.2 ആണ് വരുന്നത്. അതുപോലെ ഈ ഒരു ലാപ്ടോപ്പിനെ ചൂട് വരുന്നതിൽ നിന്നും ഇതിനെ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഫാൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഓവർ ഹീറ്റ് വരുന്നതിന് ഈ ഫാൻ യൂസ് ചെയ്തിട്ട് ഹീറ്റിനെ നിയന്ത്രിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇതിൽ ഗെയിം കളിക്കാനെങ്കിലും അതുപോലെ വീഡിയോ എഡിറ്റിംഗ് അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, കൂടുതൽ ലോഡ് വരുന്നതെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് ചാർജിലിട്ട് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കും. എന്നാലേ അതിൻ്റെ കറക്റ്റ് പെർഫോമൻസ് നിങ്ങൾക്ക് ലാപ്ടോപ്പിന് കിട്ടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതുപോലൊരു പുതിയൊരു വീഡിയോയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.